സമസ്തയെ ഒതുക്കി അതുവഴി സമുദായത്തിന് മേലുള്ള കൺട്രോൾ തങ്ങളുടെ കൈവശം കൊണ്ടുവരിക എന്നുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ ലക്ഷ്യമെന്നാണ് പരക്കെ ആക്ഷേപിക്കപ്പെടുന്നത്. പക്ഷേ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ ഏറിയതിന് ശേഷം കാര്യങ്ങൾ ഒരുപാട് മാറി തുടങ്ങിയിട്ടുണ്ട്. സമസ്തയ്ക്കിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് മുസ്ലിം ലീഗ് വഴി സർക്കാരിനെ സമീപിക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റായിട്ട് സംസ്ഥാന സർക്കാരിനെ സമീപിക്കാം. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിൻ്റെ ആവശ്യമില്ല എന്ന തോന്നൽ സമസ്തയിലെ പല പ്രവർത്തകർക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ ആശ്രയിച്ച് മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല എന്ന് തോന്നൽ സമസ്തയിലെ പല പ്രവർത്തകർക്കുമുണ്ട്. മാത്രമല്ല ഇടതുപക്ഷമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ച് പോകണം താല്പര്യമുള്ള സമസ്തയിലെ പ്രവർത്തകർ ഒരുപാടുമുണ്ട്. അത് മുസ്ലിം ലീഗിന് താല്പര്യമില്ലാത്ത കാര്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമസ്ത വിട്ടുപോയി കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് അവിടെ തകർന്നു. മുസ്ലിം ലീഗിന് പല മണ്ഡലങ്ങളിലും ജയിക്കാനുള്ള വോട്ടുകൾ നൽകുന്ന പലപ്പോഴും സമസ്ത തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് തകർന്നു പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് താല്പര്യമില്ലാത്തതാണ് സമസ്ത തങ്ങളെ വിട്ടുപോകുന്നത്. പക്ഷേ അതിനനുസരിച്ചുള്ള പ്രാധാന്യം നൽകാനും അവർ ശ്രമിക്കുന്നില്ല. അതിന് ബദലായിട്ട് അവ സമസ്തയെ ഇകഴ്ത്തി കാണിക്കാനാണ് പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സുപ്രഭാത പത്രം സമസ്തയുടെ മുഖപത്രമായിട്ട് സുപ്രഭാതത്തെ കത്തിച്ചുകൊണ്ടാണ് പലപ്പോഴും പരിപാടി തുടങ്ങിയിട്ടുള്ളത്. മാത്രമല്ല ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമം നടത്താറുമുണ്ട്. ഈ കലക്കവെള്ളത്തിനിടയിൽ മീൻ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മൗദൂദികൾ. ജമാഅത്തെ ഇസ്ലാമി ഇതിൻ്റെ ഭാഗമായിട്ട് വ്യക്തമായിട്ട് തീയിട്ട് കൊടുക്കാൻ വേണ്ടി കൃത്യമായി അതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുമുണ്ട്. ആ തീ കൂടുതൽ കത്തിയെടുക്കാൻ വേണ്ടി ഈ കലക്കവെള്ളത്തിൽ സമസ്തയും ലീഗും തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിനെ പിടിക്കാനുള്ള ശ്രമമാണ് എടുത്തന്നെ പറയേണ്ടിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖമാസികയായിട്ടുള്ള പ്രബോധനത്തിൽ ഒരു ലേഖനം വന്നിട്ടുണ്ട്. സമസ്തയെ വിമർശിച്ചുകൊണ്ടുള്ള സമസ്തയ്ക്ക് രാഷ്ട്രീയ താല്പര്യങ്ങൾ കൂടുന്നു എന്നാണ് അവരുടെ ആക്ഷേപം. ഇതിന് നല്ല ഒന്നാന്തരൊരു മറുപടി ഇപ്പോൾ നൽകിയിരിക്കുകയാണ് തവനൂർ എംഎൽഎയുടെ കെ ഡിജിലിൽ. ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് പ്രബോധനത്തിൽ വന്ന ഈ വാർത്ത വിമർശിക്കുന്നു. മാത്രമല്ല മൗദൂദികളെ വെല്ലുവിളിക്കുന്നു. അതിൽ ജലീൽ പറയുന്നത് ഇങ്ങനെയാണ്: സമസ്തയുടെ ചോരയ്ക്ക് മൗദൂദികളുടെ വെമ്പൽ. സമസ്തയിൽ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷൻ ജിഫ്രി തങ്ങൾ പ്രസിഡന്റായ ശേഷമാണ് ഉണ്ടായതെന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമായ പ്രബോധനത്തിൻ്റെ നിരീക്ഷണം സുന്നികളെ തകർക്കാനുള്ള മൗദൂദിസ്റ്റുകളുടെ കുതന്ത്രമാണ്. വെൽഫെയർ പാർട്ടി രൂപം കൊള്ളുന്നതുവരെ ഇടതുപക്ഷ മുന്നണിയെ ലോക്സഭാ നിയമസഭാ ഇലക്ഷനുകളിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചിരുന്നത് മൗദൂദിസ്റ്റുകളിൽ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷൻ ഉണ്ടായിരുന്നത് കൊണ്ടാണോവെന്ന് പ്രബോധനം വ്യക്തമാക്കണം. ഇടതുമുന്നണിയിൽ കയറിപ്പറ്റാൻ പഠിച്ച പണി 18 നോക്കിയിട്ട് നടക്കാതെ വന്നപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കമ്മ്യൂണിസ്റ്റ് വിരോധം അണപെട്ടി ഒഴുകാൻ തുടങ്ങിയത്. പുതിയ സാഹചര്യത്തിൽ വെൽഫെയർ പാർട്ടിക്ക് UDFൽ ചേക്കേറാൻ വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാധരണിയായ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോ തങ്ങളുടെ മെക്കിട്ട് കയറാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഹീനമായ നീക്കം. എന്ന് മുതൽക്കാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ശത്രുപട്ടികയിൽ ജിഫ്രി തങ്ങളെ എഴുതി ചേർത്തത്. പൗരത്വ സമരത്തിൽ ജിഫ്രി തങ്ങൾ മുഖ്യമന്ത്രിയോടൊപ്പം വേദി പങ്കിട്ടതിന് ശേഷം ആ സമ്മേളനത്തിൽ ഡോക്ടർ ഹുസൈൻ മടവൂരും പങ്കെടുത്തിരുന്നല്ലോ. എന്തേ അതിനെ ജമാഅത്ത് പ്രസിദ്ധീകരണം മുജാഹിദ് പ്രസ്ഥാനത്തിലെ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷനെ കണ്ടില്ല. കഴിഞ്ഞ 8 വർഷമായി സർക്കാരിൻ്റെ ഒരു പരിപാടിയിലേക്കും ജമാഅത്ത് ഇസ്ലാമി ക്ഷണിക്കപ്പെടാറില്ല. ജിഫ്രി തങ്ങൾ പങ്കെടുത്ത മലപ്പുറം സമ്മേളനത്തിലേക്കും ജമാഅത്ത് ഒഴികെ എല്ലാ മുസ്ലിം സംഘടനകളെയും ക്ഷണിച്ചിരുന്നു. എല്ലാവരും വന്നു. ഇന്ത്യയിൽ സ്വന്തമായ രാഷ്ട്രീയ പാർട്ടിയുള്ള ഏക മതസംഘടനയാണ് ജമാഅത്ത് ഇസ്ലാമി. തലമതവും വാല് രാഷ്ട്രീയമായതുകൊണ്ടാണ് സർക്കാർ ചടങ്ങുകളിലേക്ക് ജമാഅത്തെ ഇസ്ലാമി വിളിക്കാത്തത്. അതിൻ്റെ കലിപ്പ് പാവ സുന്നികളോട് കാണിക്കുന്നത് എന്തിനാ? സമസ്തയിൽ CPM ഫ്രാക്ഷൻ ഉണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിൽ UDF ഫ്രാക്ഷനും ഉണ്ടായിരിക്കുമല്ലോ. ഇസ്ലാമിൻ്റെ പേരിൽ ഇത്രയധികം ധാർമ്മിക രോഷം കൊള്ളുന്ന ജമാഅത്തെ ഇസ്ലാമി സ്വന്തം പത്രസ്ഥാപനത്തിൽ എന്ത് തരം മതധാർമ്മികതയാണ് പിന്തുടരുന്നത്? 24 പ്രൂഫ് റീഡർമാരെ പിരിച്ചുവിട്ടതും അതിനെതിരെ ശക്തമായ സമരം നടന്നപ്പോൾ തിരിച്ചെടുക്കേണ്ടി വന്നതും മാലോകർക്കെല്ലാം അറിവുള്ളതാണ്. അതിൻ്റെ പ്രതികാരം എന്നോണം ജേർണലിസ്റ്റ് യൂണിയൻ നേതാക്കൾക്കെതിരെ പ്രതികാര നടപടി കൈക്കൊണ്ടത് ഏത് പ്രവാചക ചര്യയുടെ അടിസ്ഥാനത്തിലാണ്? സുപ്രഭാതം വളർന്നു പന്തലിച്ചാൽ മാധ്യമം വൈകാതെ പൂട്ടേണ്ടി വരും എന്ന ഭയം ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. ഗൾഫ് സുപ്രഭാതത്തിൻ്റെ പ്രസിദ്ധീകരണം ഗൾഫ് മാധ്യമത്തെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്ന ചിന്തയും മാധ്യമം മാനേജ്മെൻറ്റിനെ വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ടാണ് സുപ്രഭാതത്തിൻ്റെ നെടുന്നൂണായ ജിഫ്രി തങ്ങളെ മൗദൂദികൾ കമ്മ്യൂണിസ്റ്റാക്കി ചാപ്പ് കുത്താൻ ശ്രമിക്കുന്നത്. ഹീറ സെൻട്രൽ പ്രോഗ്രാം തയ്യാറാക്കിയ ചില മോഡേണിസ്റ്റ് ഹുദുവികളുടെ കാർമ്മികത്വത്തിൽ കോഴിക്കോട്ട് നടന്ന മലബാർ ലിറ്ററി ഫെസ്റ്റ് സുന്നിസത്തിൽ മൗദൂദിസം കലർത്താനുള്ള ശ്രമമായിരുന്നു ആർക്കാണ് അറിയാത്തത്. ശാന്തപുരത്തും ചെന്തമംഗലൂരും തിരൂർക്കാട്ടും പണ്ടത്തെ പോലെ മിടുക്കരായ കുട്ടികൾ വരാത്തതിൻ്റെ കുറവ് CSA ഉപയോഗിച്ച് സാധ്യമാക്കാൻ സാധിക്കുമെന്ന് പരീക്ഷിക്കാനാണ്
ഔദ്യോഗിക സമസ്തയ്ക്കെതിരെ ജമാഅത്ത് ഇസ്ലാമി വാളെടുത്ത് ഇറങ്ങിയിരിക്കുന്നു. ഇടതുപക്ഷത്തിനെതിരെ കേരളീയ മുസ്ലിം സമൂഹത്തെ മുഴുവൻ അണിനിരത്തി UDFന്റെ പ്രീതി നേടാനുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ നീക്കം യഥാർത്ഥ സുന്നികൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ FB പേജുകളിലും വോളുകളിലുമെല്ലാം നിറയുന്നത് ബഹാവുദ്ദീൻ മാലിയാണ്. അദ്ദേഹം ഉത്തരേന്ത്യയിൽ ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങളുടെ പ്രകീർത്തനങ്ങളാണ്. കേരളത്തിന് പുറത്ത് മുസ്ലിങ്ങൾക്ക് വേണ്ടി ഏറ്റവും വലിയ സേവനം ചെയ്യുന്നവരിൽ ഏറ്റവും മുൻപന്തിയിൽ ഷൈഖുന AP അബൂബക്കർ മുസ്ലിയാരാണ്. AP ഉസ്താദിൻ്റെ സേവനങ്ങളെപ്പറ്റി ഒരക്ഷരം ഉരിയാടാത്ത മൗദൂദി കുട്ടികൾ മോഡേണിസ്റ്റ് ഹുദവികളെക്കുറിച്ച് സങ്കീർത്തനം ചൊല്ലുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്. ഇടതുപക്ഷ ചേരിയോട് ആഭിമുഖ്യമുള്ള അവസാനത്ത് മുസ്ലിമിനെ വലതുപക്ഷത്തെത്തിക്കാൻ കരാറെടുത്ത് കേരളത്തെ ഉത്തരേന്ത്യയാക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പല്ലും നഖവും ഉപയോഗിച്ച് ചെറുക്കണം. മതേതര പക്ഷത്തുള്ള മുസ്ലിങ്ങളിൽ പോലും വർഗീയ വശം കുത്തിവെക്കുന്ന മോദൂദികൾ രാജ്യത്തെ മതാടിസ്ഥാനത്തിൽ വീണ്ടും പിളർത്താൻ ബൗദ്ധിക അടിത്തറ ഒരുക്കുകയാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അന്തർദേശീയ തലത്തിൽ നടത്തിയ ഫലസ്തീൻ ഐക്യദാർഢ്യം ലോക മുസ്ലിങ്ങൾ കണ്ടതാണ്. സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയത്തെ സർവാത്മന അംഗീകരിച്ചവരുടെ കൂട്ടത്തിൽ ചൈന ഉൾപ്പെടെ നിലവിലെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും റഷ്യ അടക്കമുള്ള പഴയ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളും ഉണ്ടെന്നത് മതഭ്രാന്തിൻ്റെ ആശയ അടിത്തറപ്പാക്കാൻ കിണഞ്ഞ് ശ്രമിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാർ മനസ്സിലാക്കണം. കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതിക്കാരൻ്റെ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സൂചിപ്പിച്ച് ഒരു FIR തയ്യാറാക്കിയാൽ അത് പിണറായി വിജയൻ്റെ അറിവോടെയാണ് ചെയ്യുന്നതെന്ന കള്ളപ്രചാരണം നടത്തുന്നവർ പൊറുക്കാനാവാത്ത പാതകമാണ് മുസ്ലിം സമൂഹത്തോട് ചെയ്യുന്നത്. പിണറായി വിജയൻ ഇസ്ലാമോഫോബിക്കാണെന്ന് മുദ്രയടിക്കുന്ന പ്രബോധനം കേരള രാഷ്ട്രീയത്തിലെ ചാപിളായ വെൽഫെയർ പാർട്ടിക്ക് ജീവൻ വെപ്പിക്കാൻ നടത്തുന്ന നെറികെട്ട പ്രവൃത്തിയെ മുസ്ലിം സമൂഹം തിരിച്ചറിയും. പിണറായിയെക്കുറിച്ച് കേരളത്തിലെ ഇരുഭാഗം സുന്നികൾക്കോ മുജാഹിദുകൾക്കോ തബ്ലീഗ് ജമാഅത്തിനോ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കോ ഇല്ലാത്ത അഭിപ്രായം ജമാഅത്തെ ഇസ്ലാമിക്ക് മാത്രം എങ്ങനെയാണ് ഉണ്ടായത്? CPIM മുസ്ലിം വിരുദ്ധ പാർട്ടിയാണെന്ന അഭിപ്രായം മൗദൂദിസ്റ്റുകൾക്കല്ലാതെ മറ്റേതെങ്കിലും മുസ്ലിം സംഘടനയ്ക്കുണ്ടോ? പിണറായി വിജയൻ ഇസ്ലാമോഫോബിക്കും CPIM മുസ്ലിം വിരുദ്ധ പാർട്ടിയുമാണെന്നാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ വാദമെങ്കിൽ ഇന്ത്യയിൽ RSSനേക്കാൾ വലിയ വർഗീയവാദികളും മതരാഷ്ട്രവാദികളും മൗദൂദിസ്റ്റുകളാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിൽ ജമാഅത്ത് ഇസ്ലാമി നീരസപ്പെട്ടിട്ട് കാര്യമില്ല. ഇങ്ങോട്ട് പറയുമ്പോൾ ഓർക്കണം അങ്ങോട്ടും അതേ നാണയത്തിൽ തിരിച്ചു കിട്ടുമെന്ന്. ലോകായത്ത സിറിക് ജോസഫ് എന്ന ക്രിസംഗി നടത്തിയ അന്യായമായ വിധി പൊക്കിപ്പിടിച്ച് സുന്നി വിഷയത്തിൽ എനിക്കെതിരെ പോരിനിറങ്ങിയ മൗദൂദിസ്റ്റുകളുടെ ഒരു വാക്ക്, സിറിക് ജോസഫിൻ്റെ എന്നെ കുറ്റക്കാരനായ വിധിക്കെതിരെയും അയാൾ നീതിനയ നിർമ്മാണത്തിൽ ചെയ്ത അഴിമതികൾക്കെതിരെയും അദ്ദേഹത്തിൻ്റെ അവിഗത സമ്പാദ്യങ്ങളെക്കുറിച്ചും അധികാര ദുർവിനിയോഗം നടത്തി അഭയകേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ നടത്തിയ ഗൂഢനീക്കങ്ങളെക്കുറിച്ചും പലതവണ പരസ്യമായി പറഞ്ഞിട്ടും എഴുതിയിട്ടും എനിക്കെതിരെ ഒരു നിയമ നടപടിക്ക് ശ്രീ ജോസഫ് തുനിയാത്തത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമായതുകൊണ്ടാണ്. എല്ലാ തെളിവുകളും ജോമോൻ പുത്തമ്പരിക്കലിൻ്റെയും എൻ്റെയും കയ്യിലുണ്ട്. ജോമോനും ഞാനും സിറേ ജോസഫിനെതിരെ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതാവിരുദ്ധമായി ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഞങ്ങൾക്കെതിരെ അദ്ദേഹം കേസ് കൊടുക്കാമായിരുന്നു. ലോകായത്തെ കൊണ്ട് നിർബന്ധിച്ചാണ് എനിക്കെതിരെയുള്ള വിധിയിൽ സിറേ ജോസഫ് ഒപ്പുവെപ്പിച്ചെന്ന ആരോപണം ഉയർന്നു കേൾക്കുന്നുണ്ട്. കരുവാരക്കുണ്ടിലെ ഒരു AIP എയ്ഡഡ് സ്കൂളിൽ നടന്നതായി ആക്ഷേപിക്കപ്പെടുന്ന ക്രമക്കേടിനെക്കുറിച്ച് ഞാൻ പറയാത്തത് ലോകായുക്ത വിധിയും കാവൽ മന്ത്രിസഭയിൽ നിന്നുള്ള എൻ്റെ രാജിയുമാണ് കാരണമെന്നാണ് മൗദൂദി കുട്ടികളുടെ കണ്ടെത്തൽ. പണ്ട് JDTയിലെ ഹസനാജയെ അപമാനിച്ച് ഒന്നുമില്ലാതാക്കിയ പോലെ സുന്നി നേതാക്കളെ വഷളാക്കി നശിപ്പിക്കാനുള്ള ജമാഅത്തിൻ്റെ കുൽസി ശ്രമത്തിന് കൂട്ടുനിൽക്കാൻ തൽക്കാലം ആളെ കിട്ടില്ല. നാട്ടിൽ നടക്കുന്ന ഓരോ കാര്യത്തിലും ഞാൻ അഭിപ്രായം പറയാൻ തുടങ്ങിയാൽ സുന്നികളുടെ സ്ഥാപനത്തിലുണ്ടായ വിഷയം മാത്രമല്ല ചേന്ദമംഗലൂർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബന്ധു നിയമനങ്ങളെക്കുറിച്ചും മാധ്യമത്തിലെ മീഡിയ വണ്ണിലെ ജമാഅത്ത് നേതാക്കളുടെ മക്കളെയും മരുമക്കളെയും കുഞ്ചിക സ്ഥാനങ്ങളിൽ കുടിയിരുത്തി വൻ ശമ്പളം അടിച്ചെടുക്കുന്നതിനെക്കുറിച്ചും എനിക്ക് പറയേണ്ടതായി വരില്ലേ? പൊതുജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് കെട്ടിപ്പടുത്തിയ നിരവധി മത ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ജമാഅത്ത് ഇസ്ലാമി നേതാക്കളുടെ കുടുംബ സ്വത്താക്കി മാറ്റിയതിനെ സംബന്ധിച്ചും എനിക്ക് വിശദീകരിക്കേണ്ടി വരില്ലേ? കരുവാരക്കുണ്ട് പ്രശ്നം ചർച്ചയ്ക്കെടുത്താൽ ജമാഅത്ത് ഇസ്ലാമി ദീൻ പറഞ്ഞ് മതം പറഞ്ഞ് ജനങ്ങളിൽ നിന്ന് പിരിച്ച് മുതൽ സംഖ്യ ലാഭമില്ലാതെ ഒരുപാട് ആളുകൾ ചതിച്ച് കണ്ണീര് കുടിപ്പിച്ച് ഷെയർ ബിസിനസ്സുകളുടെ കഥ കൂടി വിശദീകരിക്കേണ്ടി വരില്ലേ? ധൈര്യമുണ്ടെങ്കിൽ ദാവൂദും ഹുസൈനും ഹിലാലും അടങ്ങുന്ന ജമാഅത്ത് ഇസ്ലാമിയിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഇസ്ലാമിക രാഷ്ട്ര തീവ്രവാദികൾ സ്ഥലവും സമയവും സ്ഥിതി നിശ്ചയിച്ചോളൂ. പരസംവാദത്തിന് ഞാൻ തയ്യാർ എന്ന് പറഞ്ഞാണ് അതിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. കലക്കോളത്തിൽ മീൻ പിടിക്കുന്ന മൗദൂദികളെ വ്യക്തമായിട്ട് KT ജലീൽ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ വാ.
പരസ്യഭാഗത്തിന് കെ ടി ജലീൽ തയ്യാറാണെന്ന്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ജമാഅത്ത് ഇസ്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും എടുത്തും ചൂണ്ടിക്കാണിച്ചുമാണ് കെ ടി ജലീലിന് കുറിപ്പ് അവസാനിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ജമാഅത്ത് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സമസ്ത വ്യക്തമായ ഒരു നിലപാടെടുത്ത് മുന്നോട്ട് വരുന്നതിൽ വേറെ പലർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ ഒരു കൂട്ടർ മാത്രമാണ് ജമാഅത്ത് ഇസ്ലാമി. അവർ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രബോധനത്തിൽ വന്ന അവർ വാരികയായിട്ടുള്ള പ്രബോധനത്തിൽ വന്നിട്ടുള്ള ലേഖനം. അതിനെയാണ് ശക്തമായ രീതിയിൽ കെ ടി ജലീൽ വിമർശിക്കുന്നത്. മാത്രമല്ല, ജമാഅത്ത് ഇസ്ലാമിലെ ആർക്ക് വേണേലും താനുമായിട്ട് പരസ്യ സംവാദത്തിന് ഈ കാര്യത്തിൽ വരാമെന്ന് വ്യക്തമായിട്ട് കെ ടി ജലീൽ വെല്ലുവിളിക്കുന്നുമുണ്ട്.